മെട്രോ മലയാളം റിവ്യൂയിലേക്ക് സ്വാഗതം. ഒരു ദിലീപ് ചിത്രം എന്നാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരുപാട് കളിയും ചിരിയും തമാശകളുമുള്ള ഒരു സിനിമയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായി ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ സിനിമയാണ് രാമലീല. രാമനുണ്ണി എന്ന ഒരു പൊളിറ്റീഷ്യനെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് രാമലീല എന്ന സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരു ബൈ ഇലക്ഷൻ വരികയും തുടർന്ന് അദ്ദേഹം അതിൻ്റെ കാൻഡിഡേറ്റ് ആവുകയും അതിനുശേഷം വരുന്ന സംഭവ വികാസങ്ങളുമാണ് രാംലീല എന്ന പൊളിറ്റിക്കൽ ത്രില്ലർ പറയുന്നത്. ചിത്രത്തിൽ സഖാവ് രാഗിണിയായി രാധിക ശരത്കുമാറും ഉദയഭാനു എന്ന കഥാപാത്രമായി സിദ്ദിഖും സഖാവ് മോഹനായി വിജയരാഘവനും അതുപോലെ തന്നെ ടി സി എന്ന കഥാപാത്രമായി ഷാജോണും അവരവരുടെ വേഷങ്ങൾ അതിഗംഭീരമായി തന്നെ ഈ സിനിമയിൽ അവതരിപ്പിച്ചു. സൂപ്പർ ഹിറ്റായ പുലിമുരുകന് ശേഷം മുളകുപാടം ഫിലിംസിൻ്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടമാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകൻ നവാഗതനായ അരുൺ ഗോപിയാണ്. ഈ സിനിമയുടെ കഥാ തിരക്കഥ സംഭാഷണം നിർവഹിച്ചിരിക്കുന്നത് സച്ചിയാണ്. എഡിറ്റിംഗ് വിവേക് ഹർഷൻ. ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ഷാജി കുമാറാണ്. ഒരു നവാഗത സംവിധായകൻ എന്ന രീതിയിൽ അരുൺ ഗോപിയുടെ ഒരു മികച്ച തുടക്കം തന്നെയാണ് രാംലീല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫിയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകൾക്കൊടുവിൽ വന്ന രാംലീല ഇനിയും മുന്നേറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മെട്രോ മലയാളം റിവ്യൂ ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന ലോലിപോപ്പ് 5-ൽ 4.